सिंदूरारुण विग्रहां त्रिनयनां माणिक्यमौली स्फुरत् तारानायक शेखरां स्मितमुखीं आपीन वक्षोरुहां पाणिभ्यामणिपूर्णरत्नचषकं रक्तोल्पलं बिभ्रतीं सौम्यां रत्नखडस्थरक्तचरणां ध्यायेत् परामम्बिकाम्। नारायण लक्ष्मी भद्रे नमो चोट्टानि करवाळुं शक्ति दुर्गे अखिलांड कोडिकल कथिपयागुं दुर्गे आदि पराशक्ति अम्मे देवी अविडुत्ते तळिरिण पादंगळिल वन्निदा कई तोळुन्नेन् कलितांडवमाडुम् इक्कालत्तुम् जन्म कन्मष दुरितंगळ अगट्टिडुवान् कारुण्यदायिनि निन्दे नामं भद्रे कैकूप्पि वाट्टुन्नु अम्मे देवी देवी जगदीश्वरी निन्नपदानंगल अम्मे जननी लिन्नित काव्यमाई अम्मे नारायण लक्ष्मी भद्रे नमो चोटानि करवाळुं शक्ति दुर्गे अखिलत्वमाश्रयं पकर्नु तरुं शक्ति अंबिका देवी के निंगीतंगल अनुदिनं वर्णि दिव्य अनुग्रहमे गणे अम्मे देवी अम्मे नारायण लक्ष्मी भद्रे नमो चोटानि करवाळुं शक्ति दुर्गे कैवल्यवारिधे निंदे रूपं काणुं कण्णुकळ् केट्टवुं ो काल पुण्यम धन्य कहिवुटे गान आद्यंद नायिके निन् कथकल नित्यम अति दिव्यमागुं अनुभवंगल അതുവാഴ്ത്തുന്നാവുകൾക്കെന്നുമെന്നും ഭദ്രെ അതിനേക്കാൾ വലിയൊരു പുണ്യമുണ്ടോ ശ്രീലക്ഷ്മി ദേവിയായി വന്നു നീയും ശ്രീവിദ്യയും പിന്നെ ശ്രീരുദ്രയും ദേവി ശ്രീ പാർവതി നിന്റെ രൂപമല്ലോ രുദ്രാക്ഷ ശിലയിൽ കടഞ്ഞെടുത്ത ഉമേരാഗ വിനോദിനി നിന്റെ മുൻപിൽ രോഗ നിവാരണ കാര്യത്തിനായി അമ്മേ രാജരാജേശ്വരി കൈ തൊഴുന്നേൻ നാരായണ
அகில லோகேஸ்வரன் ஸ்ரீமுகுந்தன் ஆ நாமவும் சேர்த்து விளிக்கும்னிதா லக்ஷ்மி அம்மே நாராயண என்ன மந்திரம் விஷ்ணுவும் பிரம்மாவும் மகேஸ்வரனும் விக்னேஷ சுப்பிரமணிய சாஸ்தாக்களும் வீரேஸ்வரி தேவி நின்னோடொத்து பண்டும் வாழுவான் மோகிச்சு வந்தோரல்லோ ஸ்வரூபனாய் வாணருளும் தர்மசாஸ்தாவின் பாரியமார் ரண்டி வீடே சாலீன பூர்ணையும் புஷ்கலையும் துர்கே சாரதே அவரும் நின் சந்ததிகள் புலரியில் தேவி சரஸ்வதியாய் பின்னே பகலொக்கே பார்வதி தேவியுமாய் பகலோன கண்ணதும் ஸ்ரீலக்ஷ்மியாய் அம்மே பரபிரம்ம ரூபிணி தொழுதிடுன்னேன் தேவி கனிவோலும் மாங்கல்யம் கொடுத்திடுந்து கார்த்திகேயொரு புண்ணியத்திலோ அந்த கடலிரம்பும் போல் பக்தவந்தம் பிராம முகூர்த்தத்தின் வேளையிலோ அம்ம பிரம்மஸ்வரூ சரஸ்வதியாய் பிரம்மாண்ட கோடிகள் வாழ்த்தும்னதும் துர்கே பிராமண பூஜிதே நின்னே அல்லோ முத்திரம் நாளை என்ற கர்மங்களில் உச்சத்தில் துள்ளும் பாதகளே பத்ர உன்மூலனம் செய்யும் காட்சியதும் மணிகண்டன் தே கீழிலோடும் இடாதே நிற்கும் மற்றுள்ள துர்பூத பாதகளே மலதன் மடியிலே கீழ்காவிலோ மகாகாளீஸ்வரியுடன் பந்திக்கையாய் ஒரு நேரமே ஒருவேளையெங்கிலும் நின்றே ரூபம் உள்ளில் ஓர்மிச்சிடாத்தொரு மங்கையுண்டு ஏதொரு பாதையும் அகன்னு போகும் அம்மே ஏக மந்திரம் அது தேவி மந்திரம் கேழிலம் பாலையும் தொழுது நிற்கும் துர்கே ஏகாஸ்ரய மந்திரம துணர்த்தும் நிதா
ത്രിപുരാന്തകേശ്വരി നിത്യവും ഞാൻ ശുദ്ധ തീർത്ഥക്കുളത്തിൽ നീരാടിയും ത്രിപുരേശ്വരി നിമ്മഹത്വമതുമോതി ദിവ്യ തൃപാദവും തേടുന്നു ഞാൻ. നിവാരിണി ജഗദംബികെ ദയവോലും പ്രാർത്ഥന കേട്ടിടണേ അമ്മ ദേവി മഹേശ്വരി ശ്രീ പാർവതി. ആയിരം കുടങ്ങൾ തൻ തീർത്ഥത്തിലായുമേ അമ്മേ നീ നീരാടി നിന്നെന്നാലും അഭിഷേക തീർത്ഥമതെത്തുന്നതോ അമ്മ നീന്തി നീരാടും കുളത്തിലല്ലോ. ഉണ്മയോടെഴുന്നള്ളും ഭഗവതി നിന്മോദ ഉത്സവ നാളിലും കൈ തൊഴുന്നേൻ. അമ്പലത്തിൽ ഘോഷമില്ലാതുള്ള രാവിൽ അമ്പലവാസികൾ അവരൊഴികെ ആരെങ്കിലും നിദ്ര പൂകിയെന്നാൽ ഭീതിയോടും അനുഭവം ദുസ്വപ്നവും. ഘോഷങ്ങളും അതിസുന്ദരം പുരുഷാരം നിറയുമി പൂരത്തിൻ്റെ ദിവ്യ പുലരി തൻ പൂജയും കൈത്തൊഴുന്നേൻ. വിണ്ണിനും മണ്ണിനും നാഥയായ ദേവി വിശ്വസ്വരൂപിണി ശൈലപുത്രി വില്വമംഗലം പ്രതിഷ്ഠിച്ചതായ പുണ്യവിഗ്രഹവും കണ്ടു തൊഴുതിടുന്നേൻ. പത്മനാഭേശനോടൊത്തു വന്ന ലക്ഷ്മിപാരിൻ ധന്യേശ്വരി വാഴ്ത്തിടുന്നേൻ. തപസ്സിരുന്നു അരുമഭക്തന്റെ ഉള്ളം കണ്ടയുടൻ അമ്മ സരസ്വതി ദിനവും വരുന്നിവിടെ. പൊൻതിങ്കൾ പൂത്തു തെളിഞ്ഞ രാവിൽ പാതിരാ നേരം വിലസിയ യക്ഷിയേയോ പവിത്രമായുള്ളൊരവാളിനാലും വെട്ടിപ്പാലയിൽ ചേർത്തതും ദുർഗയല്ലോ.
അർപ്പിച്ചു തൊഴുതീടുമ്പോൾ നിർമ്മലേ നിൻ കൈവല്യമേ കീടണേ. കാവിലീശ്വരി ഭദ്രകാളി ദേവി കഴലിണക്കേ കുന്നു ഗുരുതി പൂജ കദനമേകും ശത്രുബാധയിൽ നിന്നും കനിവേകി നീ ഞങ്ങളെ കാത്തിടണേ. ആകാശമാർഗേ യാത്ര ചെയ്ത് സിദ്ധൻ അനുയോജ്യനാം സ്വാമി വിൽവമംഗലം അടിമുടി ദേവിയെ വണങ്ങി വാഴ്ത്താൻ അന്നു വന്നോരു നാളല്ലോ തിരുമകവും. സന്ധ്യാനേരം തൊഴാൻ ജലാശയത്തിൽ മോദസാഗരത്താൽ വന്ന വിൽവമംഗലം സന്ദേഹപ്രഭ തൻ തേജോമയം കണ്ടു സാക്ഷാൽ ഭദ്രേശ്വരി നിൻ വിഗ്രഹം. മനസ്സും ശരീരവും ശുദ്ധിയോടും മണിമഞ്ജീരനാദത്തിൻ സാമ്യമോടും മായാംബികേ നിൻ തിരുനടയിൽ നിത്യം മാരുതനും വരുന്നു ഭജിപ്പാൻ. ഏഴാന ചേരും ഏറ്റവും മധ്യത്തിൽ നിന്നിടുമ്പോൾ എങ്ങനെ വർണ്ണിച്ചിടേണ്ടു ഞാനും അമ്മയേതിലും വാഴും ജഗദംബികേ. പഞ്ചഭൂതങ്ങൾക്കും നാഥയായ അമ്മേ പാരിൻ മഹേശ്വരി ശ്രീ പാർവതി പാദാരവിന്ദങ്ങൾ തൊഴുതിടുന്നേൻ ദേവി പരിതാപം മാറ്റണേ ശൈലേശ്വരി. വൈവിധ്യ ഭാവങ്ങൾ സർവരക്ഷയുമേ കിടും നല്ലോരമ്മേ വന്നിത ജ്യോതിയാനക്കരയിൽ ശക്തി സർവേശ്വരി നാമം വാഴ്ത്തിടുന്നേൻ. സകല കലേശ്വരി വാണീശ്വരി അമ്മേ അക്ഷരപ്പൂക്കളാൽ സ്തുതിച്ചിടുന്നേ അവിടുത്തെ കൈവല്യ വൈഭവത്താൽ ഇത് ഗാനമായൊഴുകിടാനും തൊഴുന്നേൻ. അലസനെന്നുള്ളൊരബാധയിൽ ഭദ്രകാളീശ്വരി കാത്തിടണേ അതിനായി നിൻ തിരുസന്നിധിയിൽ ഇതായി ജന്മഗുരുതിയുമർപ്പിക്കുന്നേ.
കിളക്കുന്നാഥയായി വാഴും ദുർഗേ ദേവി കാരുണ്യമേ ഗണേശ് ശ്രീ പാർവതി. മംഗളദായികേ ശ്രീ പാർവതി മഞ്ജുളാംഗി ദേവി രക്ഷയേ കീടേണേ. അഭയമേ ഗണേ അമ്മേ അംബികേ ആദിപരാശക്തിയാമുരീശ്വരി ശിവേ. അഭയമേ ഗണേ അമ്മേ ദേവികേ ശിവേ അഖില ലോകദായികേ ശ്രീ ദുർഗാദേവികേ. ലക്ഷ്മിയായി മുകുന്ദനോടും കൂടെ വന്നു നീ പവിഴമല്ലിത്തറയിലന്നു പണ്ടൊരു കാലം. അറിവില്ലാതെ ചെയ്തു പോയ പാപമൊക്കെയും അതു പൊറുത്തു ദുഷ്ടരെയും ശിഷ്ടരാക്കുക. ദേവിയമ്പലങ്ങൾ നൂറ്റിയെട്ടുണ്ടാകിലും ജ്യോതിയാന കരയതല്ലോ ശ്രേഷ്ഠമായതും. വൈവിധ്യങ്ങളായ ദേവി രൂപമൊക്കെയും വാഴ്ത്തിടുന്നൊരേക സ്ഥാനം ഇവിടെയല്ലയോ. അന്ധകാന്ത കാമിനീ ചരണ പങ്കജം ദുഃഖഭാരമേറ്റിടുന്ന ഭക്തനാശ്രയം. സത്യമാർഗദർശിനി നിൻ നാമവൈഭവം കരകളഞ്ഞ ഭക്തിഗാന ലക്ഷ്യസാഗരം. അഖിലരും വണങ്ങിടുന്ന പുണ്യമേനിയെ വാഴ്ത്തിടുന്നു ഭക്തിയോടെ അമ്മയമ്പികേ. ബ്രഹ്മവിഷ്ണു വിശ്വനാഥരൊക്കെയും പ്രഭേ വാഴ്ത്തിടുന്നൊരേക മാതാദേവിയല്ലയോ. ദുരിതബാധകൾ അകറ്റും ദേവികേ.
അഖില ലോകമോഹനം പൂമേനി കോമളം തൃക്കണ്ണോലും ശംഭുവിൻ്റെ കാമപൂജിതം മാധവം സുധാമയം നിൻ വദന നിർമ്മലം ചൊടിയിണയ്ക്കു തേൻ ചുരത്തും നിൻ്റെ കീർത്തനം സൃഷ്ടിസ്ഥിതി സംഹാര ദേവരത്രയും മോദം പൂണ്ടു നിൽപ്പതും നിന്നേനിയിലല്ലോ വിദ്യഭദ്ര ധന്യദുർഗാരൂപമൊക്കെയും വിശ്വനായികേശ്വരി നിന്മായയല്ലയോ ർക്കെന്നും ആശ്രയമേകി ചോറ്റാനിക്കരയിൽ വാഴും ഈശ്വരി ശിവേ തൃപ്പദങ്ങൾ പൂവും പൂജ പുഷ്പമാകുക അനുവദിച്ചിടേണമേ ശ്രീ ദുർഗാദേവികേ ധനുവൊരുക്കും മതിപരാഗ പൊൻകിരീടവും വെള്ളിയാമ്പൽ പൂവു തോൽക്കും വദന ഭംഗിയും ആയുധങ്ങളേന്തി നിൽക്കും തൃക്കരങ്ങളും അടിമുടി തൊഴുതിടുന്നു പാർവതീശ്വരി കാലമോടെ ദേവി സരസ്വതിയ ഉച്ചനേരമോ ദേവി ഭദ്രകാളിയ വൈകുന്നേരമോ ദേവി പാർവതിയായും ലക്ഷ്മിദേവിയായും അമ്മെ വാഴ്ത്തിടുന്നിതാ കീഴക്കാവിൽ വാണരുളും ഭദ്രീശ്വരി ശ്രീമഹേശ തൃക്കണ്ണോലും വന്നൊരീശ്വരി മാനസത്തിനേറ്റിടുന്ന രോഗമത്രയും മാറ്റിടേണ ഈശ്വരി ശ്രീ കാളീശ്വരി ഭദ്രകാളി നിന്റെ ക്രോധഭാവമോ വിശ്വനും അതിശയിക്കും രൂപമല്ലയോ ശത്രുബാധയെ ഒതുക്കി രക്ഷയേകുവാൻ ശ്രീമഹേശപുത്രി നിന്നെ വാഴ്ത്തി ഞങ്ങളും
സ്വാമി ബിൽവ മംഗലം പ്രതിഷ്ഠ ചെയ്തൊരു പുണ്യവിഗ്രഹത്തിൻ മുന്നിൽ ഗുരുതി പൂജകൾ ഉഗ്രമൂർത്തി മുന്നിലുള്ള പാലമരത്തിൽ എത്ര കൊടിയ ബാധകൾ വസിപ്പു ദേവികേ നാട്ടു ഗ്രാമത്തിനും വിദ്യ നേടുവാൻ തപസിരുന്നു പണ്ടു സ്വാമി ആദിശങ്കരൻ പുലരി തന്നിൽ വാണരുളും സരസ്വതിയോ ആദിശങ്കരന്റെ ഭക്തി നേട്ടമല്ലയോ ബ്രഹ്മ വിശ്വനാഥ ദേവകളോടും ശ്രീ ഗണേശ മുരുകശാസ്ത്ര പുത്രരോടുമാ വേന്ദനാട്ടു ഗ്രാമത്തിങ്കൽ വാഴും അംബികേ ത്രിപുരനായികേ ശിവേ നമിച്ചിടുന്നിതാ അഖില ലോക വന്ദിതേ നി തിരുമകം തൊഴാ സ്ത്രീജനമൊരുക്കിടുന്നു ഭക്തസാഗരം മാംഗല്യം കൊതിച്ചിടുന്ന ഭക്തരൊക്കെയും മംഗളാംബികേ നിന്നെ സ്തുതിക്കുന്നിതാ മകം തൊഴൽ മംഗമാക്കു കേമമെങ്കിലോ പൂരം നാളിനാധിപത്യം പുരുഷർക്കല്ലയോ കുംഭമാസം രോഹിണിനാൽ കൊടിയേറിയ ഒൻപതു നാളുത്രം വരെ ആറാട്ടുത്സവം ദിനങ്ങളിലെ പ്രാതപൂജകൾ അതു കഴിഞ്ഞു പറയെടുപ്പിനായി ദേവിയും ശ്രീമൂലസ്ഥാനത്തു നിന്നും പുറമെഴുന്നള്ളി ഭക്തനൊമ്പരങ്ങൾ മാറ്റും കാഴ്ചയുന്നതും കീർത്തനം ബ്രാഹ്മണിമാരാലപിച്ചു കേൾക്കയായിതാ ശാസ്ത്രം പാട്ടും പൂജയും മുടിയേറ്റാഘോഷവും കൈതൊഴുന്നു ദേവികേ അമ്മയമ്പികേ
വിശാല സംസ്കാരത്തിൻ പൈതൃകങ്ങളിൽ അതിവിശേഷമായ മുടിയേറ്റാഘോഷമോ ദുഷ്ടനായ ധാരികനെ നിഗ്രഹിച്ചിട കാളി കാട്ടും വൈഭവത്തിൻ കാഴ്ചയല്ലയോ. പാൽപായസം കേമമെങ്കിൽ ഭക്തവൃന്ദമറിഞ്ഞിടേണം. ചോറ്റാനിക്കരയിൽ വാഴും ശക്തിയമ്മ തൻ മെയ്പായസമോ അതും പ്രസിദ്ധമല്ലോ. പണ്ടു കോഴി വെട്ടലിൻ്റെ പകരപൂജയോ ഇന്നു ഭക്തവൃന്ദമേകും ഗുരുതി പൂജയും. വിൽവമംഗലം പ്രതിഷ്ഠ ചെയ്ത വിഗ്രഹം വലിയ ഗുരുതി പൂജയോലും കൈതൊഴുന്നിതാ. ഉദയപങ്കജത്തിലെന്നും ശ്രീ സരസ്വതി ഉമ്മയായ ചിത്സ്വരൂപം കണ്ടുണർന്നിട അനുവദിച്ചിടേണമേ ശ്രീവാണീശ്വരി വെള്ളിമേഘപ്പട്ടുടുത്ത നിർമ്മലേശ്വരി. ഭക്തിയും വിഭക്തിയും ശാന്തിയും നേടാ സർവഥാ ഭജിച്ചിടുന്നു ദുർഗാദേവികെ. കേവലം മനുഷ്യനാണ് അടിയനെങ്കിലും ദേവലോകം പൂകണേ ഈ ഒരു ഗാനം. ജ്യോതിയാനക്കരയിൽ വാഴും ദേവിയെ തൊഴ ഭക്തനാമൊരുവനോ വന്നുവെങ്കിലോ. മരണകാലം വരും വരെ ആ മനസ്സിലോ നിറയും ദേവി ക്ഷേത്രമോ ചോറ്റാനിക്കര. ലോകകാലവന്തിരേ കൃപേശ്വരി അവിടുന്നരുളി തന്നതാം കീർത്തനമിതും. അവിടുത്തെ തിരുനടയിൽ നിത്യം പാടുവാൻ അനുവദിച്ചു കൈവല്യം തരണേശ്വരീ.